അസ്സലാമുഅലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ മുഅ്മിനീങ്ങും തെളിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിലൊരു മൂന്ന് സ്വലാത്ത് ചൊന്നിട്ട് നിങ്ങൾ കാര്യക്രമം തുടങ്ങുക. സ്റ്റേജിൽ നിന്ന് ഉസ്താദ്മാർ എണിക്കൊണ്ടില്ലേ സദസ്സിൽ നിങ്ങൾ മാത്രം ചെമ്മൈ. ഇൻ ആതി ദംബൻ ഫമ അഹ്ദി ബി മുൻതഖിലി മിനൻ നബി വലാ ഹബ്ലി ബി മുൻസരിമി മൗലായ സല്ലി വസൽ ിയതി فَلَن فَإِلَّا فَقُلْ يَا زَلَّتَ الْقَدَمِ مَوْلَايَ صَلِّ وَسَلِّمْ لِلدَّائِمِ أَبَدًا عَلَى حَبِيبِكَ خَيْرِ الْخَلْقِ كُلِّهِمْ حَشَاهُ أَنْ يُحْرِمَ الرَّاجِئُ مَكَارِمَهُ أَوْ يَرْجِعَ الْجَارُ مِنْهُ غَيْرَ مُحْتَرَمِ مَوْلَايَ صَلِّ وَسَلِّمْ لدائما ابدا على حبيبك خير الخلق كلهم. ഏറ്റവും ബഹുമാനമുള്ള പ്രിയപ്പെട്ട തങ്ങൾ, വേദിക്കയിലുള്ള എല്ലാ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിലെ ബഹുമാനാദരവുള്ള ഉസ്താദുമാരെ, ഈ പരിസരത്തുള്ള സുന്നത്ത് ജമാഅത്തിലെ വല്യ വല്യ ഉമറാ മുക്കണ്ടന്മാരെ, പടപ്പിതരെ മുഹിദ്ദീൻ ജുമാ മസ്ജിദ് വട്ടാരത്തില് മഹാനായ സീദന താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ പേരിൽ ഒരു ഗംഭീരമായ ഒരു നല്ലൊരു വിചിന്തനയുടെ ഒരു കാര്യക്രമം നിങ്ങൾ ആയോജിച്ചിരാറ് നട്ടുച്ച സമയത്തും നിങ്ങൾ എല്ലാവരും വിശേഷമായി ചമ്മ പെണ്ണിങ്ങും ബെയിലത്തിൽ ഈ ഒരു കാര്യക്രമത്തിൽ വന്നിട്ട് പേരോടുസാദര സന്ദേശയാത്രയുടെ വിജയിപ്പിക്കുകയായിട്ട് പ്രയത്നിക്കേണ്ടുള്ളവർ, അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ. പവിത്രമായ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിലെ പ്രചാരത്തെ കാര്യക്രമത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ജനസാമാന്യന്മാർക്ക് അർത്ഥാവിടെ ഭാഷയിൽ ചൊന്നിട്ടു കഴിഞ്ഞ 40 വർഷത്തിൽ ഇപ്പറ മഹാനായ പേരോടുസാദാക്കൊണ്ടുള്ള ഒരു ഭാഷണത്തെ ക്രാന്തി ഞങ്ങൾ എല്ലാവരും അതൊക്കെ സാക്ഷിയായിട്ടിക്കണം. ഇവിടെ ബഹുമാനപ്പെട്ട ശരിയ സഖാഫി ചൊന്നപോലമേ പേരോട് ഉസ്താദിന്റെ വയസ്സ് 57. ഈ ഒരു വയസ്സിനിടയില് സുദീർഘമായ 40 ആണ്ട് ഉസ്താദിന്റെ ഭാഷയുടെ ഇടീ ദുനിയാവിലും ദുനിയാവും ചൊല്ലുക, കാരണം മലയാളിങ്ങ ഇവിടെ ഉണ്ടാ എല്ലാ ജാഗത്തിലും 40 വർഷത്തിനിപ്പുറം ഉസ്താദിന്റെ ഭാഷണ നിരന്തരമായിട്ട് നടന്നുകൊണ്ടുണ്ട്. അതിൽ വിശേഷമായിട്ട് കർണാടകത്തെ എല്ലാ സംഘ സംസ്ഥാന കാര്യക്രമത്തിലും പേരോട് ഉസ്താദിനൊരു സാന്നിധ്യ ഉസ്താദിനൊരു ചെറിയൊരു ഒരു വഴത് ഒരു ഭാഷണെല്ലാം ആ സമ്മേളനം കംപ്ലീറ്റ് ആവില്ലാണ്ടുള്ളതായിട്ട് നിങ്ങൾ എല്ലാവരും ബിയാറ ഇണ്ടു അലഹമ്മദില്ല. കർണാടകത്തെ ഒരു കാര്യക്രമം നിങ്ങൾ വിളിച്ചിട്ടുണ്ടായെങ്കിൽ ഭാര്യ ഒരു ആവേശത്തിൽ ഉസ്താദ് ആ കാര്യക്രമത്തിൽ ഭാഗവഹിച്ചത് ഇണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പിടിയുണ്ടു. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തിലും ആദർശത്തിലും താജുൽ ഉലമയുടെ പിരിസ വെച്ചിട്ട് നൂറുൽ ഉലമയുടെ പിരിസ വെച്ചിട്ട് എ പി ഉസ്താദിനെ പിരിസ വെച്ചിട്ട് ഞങ്ങളുടെ മഹല്ലിലുണ്ട് നിങ്ങളുടെ സുന്നത്ത് ജമാഅത്തിന്റെ മുത്തഖീങ്ങളായ മോമിനീങ്ങളുടെ കാര്യാചരണക്കൊണ്ടിരുന്നെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ പേരില് അതിലെ നായകന്മാരുടെ പേരില് ഇവിടെയുള്ള എല്ലാ ശത്രുക്കളും കൂടിയിട്ട് കുപ്രചാര ആക്കി ഞങ്ങളുടെ നേതാക്കന്മാരെ നിരന്തരമായിട്ട് തേജോവരാക്കുമ്പോ അതിക്കെല്ലാം തിട്ട ഉത്തര ചൊന്നോണ്ട് അള്ളാഹുടെ ദീന്റെ കാക്കു അള്ളാഹു വിശേഷമായ ഒരു കഴിവ് കൊടുത്ത ഒരു നേതാവായിട്ട് ഇങ്ങനെ പേരോട് സാർ നിങ്ങൾ പിടിണ്ടോ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സലാത്ത് ജോർജല്ലോ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുങ്ങ റസൂലുള്ളാഹിക്കെതിരായിട്ട് കുപ്രചാര അപപ്രചാരാക്കുമ്പോത്തുകോ അതിക്ക് ഉത്തര ചൊല്ലുകായിട്ട് ഒരു സ്പെഷ്യൽ വ്യക്തിയെ നിയമക്കാക്കിയതായിട്ട് ഇസ്ലാമിക ചരിത്രത്തിൽ കണ്ട് ആ ആലയമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരം
ആളെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് ഗിഫ്റ്റ് കൊടുത്തു. മാത്രമല്ല ആ ആളുകെ തന്റെ ദൗത്യ നിർവഹണക്കുകയായിട്ട് മദീനത്തെ പള്ളിയുടെ ഉൽഘത്തിൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു മണ്ഡപ സ്റ്റേജ് നിർമ്മാണമാക്കി കൊടുത്തു. ആ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ പ്രോത്സാഹനം കൊടുത്തു. അല്ലാഹുവിന്റെ റസൂലിനെ എവിടെല്ലാം പോയിട്ട് മനുഷ്യന്മാർ ദൂറാറാ, ആ ജാഗത്തിലുള്ള മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത് റളിയല്ലാഹു അൻഹു ഹജൗത മുഹമ്മദൻ ഫഅജബ്തു അൻഹു ഫഇന്നല്ലാഹി ഫീ ദാകൽ ജസാഉ ഹജൗത മുഹമ്മദൻ ബറൻ തഖിയ റസൂലുള്ളാഹി ശീമതുഹുൽ വഫാഉ فإن أبي ووالدتي وعرضي لعرض محمد منكم وقاؤه شطر سينيت منذ ربوئي تيري سميتا نبي صلى الله عليه وسلم تنگلين پوساهم بمبلهم سپورٹم گٹئے الله رسول ده گورنمنٹ ادوکیٹ جنرل آئیتن ده اشان بن ثابت رضی الله عنه تيري سميتا بوئي چندون ده او شطر ഹജൗത മുഹമ്മദൻ നിക്ക് പണിയന്തരേജെന്നെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്തങ്ങൾ നീ തപ്പുധാരണ റസൂലുള്ളാഹിയുടെ ബഗ നീ തെറ്റിദ്ധാരണ ഹരടിയുണ്ടല്ലേ, തപ്പു ഗ്രഹിക്കരടിയുണ്ടല്ലേ, ഇല്ലാത്ത അവാസ്തവ ശുദ്ധിങ്ങളെ നബി തങ്ങളെ മേൽ നിപ്പിച്ചു കെട്ടിയുണ്ടല്ലേ. ശത്രുക്കൾ ചെന്നാൽ ഇന്നഹു മജ്നൂൻ, റസൂലുള്ളാഹിയുടെ പിറാന്താൻ ചെന്നെങ്ങാൽ ഇന്നാർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ബർക്കത്തില്ലാത്താൽ ചെന്നെങ്ങിന്നാർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വത്ത് ഓതി വെക്കുമ്പോത്തുകോ അന്യായാക്കണ്ട മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ തീക്കാക്കിയ നബി തങ്ങളെ മുമ്പതാക്കിയാൽ മാറിനാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആൺമക്കെ മരിച്ചു പോയപ്പോ ഇന്നഹു അബ്തർ, ബർക്കത്തില്ലാത്ത ആള്, സന്താനം മുറിഞ്ഞു പോയാള്, കുടുംബ പരമ്പര അവസാനിച്ചാല് ചെന്ന റസൂലുള്ളാഹി തങ്ങളെ അള്ളാഹുടെ റസൂലിനെ രേഖിസിയാൽ മാറി, ഹങ്കിസിയാൽ മാറി, ചീത്ത പറഞ്ഞാൽ മാറിനാർ സമൂഹത്തില് അള്ളാഹുടെ റസൂൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സന്ദേശമായിട്ട് ചെന്നപ്പാ ചരിത്രത്തിൽ ഇങ്ങനെ കുടുംബത്തെങ്ങും പുറത്തിറങ്ങും പാവത്തവണും പൈസത്തവണും എല്ലാരും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ടീക്കാക്കിയ പട്ടിപ്പണിയാക്കിയപ്പ നബി തങ്ങളെ ദൗത്യ നിർവഹണ അടിയാക്കിയപ്പ കാശും രാജകീയ പ്രഭാവവും സ്വത്തും സമ്പത്തും ഉപയോഗിക്കിട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദീന്റെ പ്രചാരത്തെ തടയടിയപ്പ അസാൻ ബിൻ സാബിത് റളിയല്ലാഹു അൻഹു ഹജൗത മുഹമ്മദൻ ഫഅജബ്തു അൻഹു നീ മുഹമ്മദുർ റസൂലുള്ളാഹിയെ ആക്ഷേപിക്കുന്ന കാലത്തോളം അജബ്തു അൻഹു നാണദക്ക് മറുപടി ചൊന്നുകൊണ്ടല്ലേ നന്റെ ഡ്യൂട്ടി ഫഇന്നല്ലാഹി ഫീ ദാകൽ ജസാഉ നക്കരക്ക് സ്പഷ്ടമായിട്ട് അല്ലാഹുവിന്റെ മുട്ടത്തെ ജസഉണ്ട് ചൊന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ ബഗ്ഗുള്ള കുപ്രചാരത്തേക്ക് മറുപടി ചൊന്നെ ഒരു വലിയൊരു മഹാനായിട്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ ഒരു വലിയൊരു സംരക്ഷകായിട്ട് ആ വിഷയത്തിൽ ഹസ്സാൻ ബിൻ സാബിത് റളിയല്ലാഹു അൻഹു അപ്പൊ ഈ ദുനിയാവ് പരിശുദ്ധമായ സുന്നത്തെ മാറ്റി എങ്ങനെ ബന്ധിച്ചെന്നെങ്കിൽ അതെല്ലാം ഭാഷണകാരന്മാരെ ഭാഷണത്തിലായിട്ട് വിളഞ്ഞി ആൽമാരെ മനസ്സിനെ കവറാക്കുമ്പോഴത്തെ ബഹുമാനപ്പെട്ട പേരോട് സാധന പോലത്തെ ആൽമാരെ കൊണ്ടിട്ടു നിങ്ങൾ ആലോചനാക്കി നോക്കൂ പടുപ്പിത്തരിൽ പേരോട് സാധ ഭാഷണാക്കിയെങ്കും കേരളത്തെ രാജധാനി തിരുവനന്തപുരത്ത് പോയിട്ട് ഭാഷണാക്കിയെങ്കും ഉസ്താദിനെ പലക്ക ആറുക അർത്ഥായിട്ടില്ലാന്ന് ചൊല്ലുക സാധ്യമല്ലേ. ചില ആൾമാർ വന്ന് ഭാഷനാക്കി എന്നെ പാട്ട ശൈലി മാത്രം കൊന്തിക്കട ആൾമാർക്ക് നല്ല പാട്ടിട്ട് അതേസമയത്ത് ഇന്ദ്ര ചെന്നിട്ട് പോയണ്ട ആർക്കും പിടിക്കില്ലേ. അതേസമയത്ത് ഷെയ്ഖുന പേരോട് ഉസ്താദ് അല്ല കൊടുത്തൊരു കറാമത്ത് ആ മനുഷ്യ അല്ലാഹു തആല ഇന്ന ഫിൽ ബയാനിൽ സിഹ്റാ അവതരണത്തില് ആകർഷക ശക്തിയുണ്ട് കൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്ന പോലെ ഏത് ഭാഷയിൽ ഏത് ഭാഷ ചെന്നെങ്കിൽ കേരളത്തെ ജില്ലാവാറു വ്യത്യാസമുള്ള മലയാളത്തെ വേറെ വേറെ സ്ലാംഗില് മഹാനായ പേരോട് ഉസ്താദ് പലക പറഞ്ഞെങ്കിലും എവിടെ പലക്ക പറഞ്ഞെങ്കിലും ഒരേ ദാട്ടി ഒരേ ശൈലി ഒരേ രീതി ഒരേ ഭാഷ ആ ഒരു രീതിയിലായിട്ട് പേരോട് ഉസ്താദ് അല്ലാഹു തആല സമൂഹത്തെ മനസ്സരെ അല്ലാഹു തആല അധീനപ്പെടുത്തി കൊടുത്തിട്ടുള്ളേ. അങ്ങനെ 40 വർഷത്തോളം നിങ്ങൾ പേരോട് ഉസ്താദിന്റെ ഭാഷണം കേട്ട ആ പേരോട് ഉസ്താദ് നിങ്ങൾക്ക് സുന്നത്തെ മാറ്റം പഠിപ്പാടിത്ത് നിങ്ങൾക്ക് ദീൻ പഠിപ്പാടിത്ത് മഹാന്മാരായ ആലിമികൾ ആക്ഷേപിക്കുന്നതും തങ്ങന്മാർ ആക്ഷേപിക്കുന്നതും ഈമാൻ പോലെ കാര്യമായിട്ടുള്ള വിഷയത്തിൽ മുസ്ലിം ഉമ്മത്ത് അഭിപ്രായ വ്യത്യാസമില്ല. കാരണം ഒരു മനുഷ്യരെ കൊണ്ട് അല്ലാഹു തആല ഈ ദുനിയാവിലോ അല്ലാഹു ഒരു മനുഷ്യരെ ഹലാക്ക് ബിയർച്ചെങ്കിൽ
അവന്റെ കൊണ്ടിട്ട് അല്ലാഹു തആല അക്ബാട്ട സ്വരം രണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് ചെന്നു. അതായിട്ട് ഇങ്ങോട്ട് ആലിമീങ്ങളും സദാത്തുക്കളും അവനോ ടീക്കാക്കൊണ്ടും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. ദുനിയാവുടെ എല്ലാ വിഷയത്തെ എല്ലാ തരത്തിലുള്ള ത്യാഗത്തിനും തയ്യാറായിട്ട് പത്ത് പന്ത്രണ്ട് വർഷം അള്ളാഹുടെ ദീന്റെ പഠിച്ചിട്ട് മുട്ടും അങ്ങനെ മടമ്പും തയമ്പ് കെട്ടിട്ട് അള്ളാഹുടെ ദീന്റെ വിഷയത്തില് ഭാര്യ ത്യാഗാക്കി പഠിപ്പാട്ടിയപ്പോൾ അള്ളാഹുടെ പരിശുദ്ധമായ സുന്നത്തെ മാത്രം ആലിമീങ്ങളെ യാതൊരു മടിവില്ലാണ്ട് ടീക്കി ടിപ്പണിയാക്കി നിൽക്കിടാൽമാറുള്ള അത് ഭാര്യ ഒരു മുസീബത്തായിട്ട് ഈമാൻ കൂടി നഷ്ടപ്പെട്ടു പോണ ഒരു വിഷയമായിട്ട് ബഹുമാനപ്പെട്ട പേരോട് സാധനം ആപ്പുവാണ് നിങ്ങൾ ചെന്നിരുന്നെങ്കിൽ ആലിമീങ്ങളെ മഹത്വ സാദാത്തുകളെ മഹത്വ സഹാബിമാരെ മഹത്വ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് അങ്ങനെ സുദീർഘമായ 40 ആണ്ടോളം സമുദായത്തെ സംസ്കരണാക്കും തസ്കിയത്താക്കും ഉസ്താദ് പ്രയത്നാക്കിട്ട് ഇണ്ടി നട്ടുച്ച സമയത്ത് നിങ്ങൾ ഭാര്യ അത്ഭുതമായിട്ടുള്ള ഉടെ തെല്ലു നിങ്ങൾ കവറും കിട്ടാറ് പടുവിദ്രായിട്ട് ഇക്കട്ടായ ജാഗ കട്ടുപാട് ഇക്കട്ടായ ജാഗരായിട്ട് കാര്യക്രമം. അപ്പൊ ഉച്ച ചെമ്മായിട്ട് നട്ടുച്ച എക്സാക്ട് മധ്യാഹ്ന അഹ്നാച്ചെന്ന ഉച്ച മധ്യ അതിന്റെ മധ്യത്തിൽ മധ്യാഹ്ന സമയത്തായിട്ട് ആ സമയത്തില് റോഡ് സൈഡില് ഹൈവേ സൈഡില് ധൂളുപാര ജാഗത്തില് അൽമാറല്ല യാതൊരു മടിയില്ലാണ്ട് ഈ കാര്യക്രമത്തേക്ക് വന്നു. സഹോദരന്മാരെ 25 ആണ്ടി പറ സുന്നത്തിയമാതിര പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും പിടിണ്ടോ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ സഹാബിമാരിലൂടെ അതിൽ പിന്നത്തെ താബിഈങ്ങ അതിൽ പിന്നത്തെ ഉലമാക്കന്മാർ പിന്നെ സ്വാലിഹീങ്ങളിലൂടെ 1400 വർഷത്തിൽ പറ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം തങ്ങളെ മുന്നിലുണ്ട്. ആ ദീനുൽ ഇസ്ലാം നിങ്ങൾക്ക് പഠിപ്പാട്ടതില് വലിയൊരു ത്യാഗായിട്ടുകൾ മഹാന്മാരായ ഉലമാക്കന്മാരാക്കിയിട്ടുള്ളത് സമസ്ത കേരള ജമിയത്തിൽ നിങ്ങൾ കേട്ടിട്ടിരിക്കുവാൻ. കേരളത്തില് സുന്നത്തിമാത് എതിരായിട്ട് ബിദഅത്തിലെ ആൽമാരെ ദാളി ശുരുവായ സമയത്തില് 1825 കാലഘട്ടത്തില് ഒരു സാധാരണ 95 വർഷത്തേക്ക് മുന്നിലോ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ നശിപ്പിക്കുകയായിട്ട് കുറെ ആൽമാർ ബിദഅത്തിലെടുത്തു വന്നാർ. ആ സമയത്ത് ബിദഅത്തിനെതിരായിട്ട് സന്ധിയില്ലാത്ത സമരാക്കുകയായിട്ട് മനുഷ്യന്മാരെ ഈമാൻ രക്ഷപ്പെടുത്തുകയായിട്ട് സഹോദരന്മാരെ ഞങ്ങളെ ഉലമാക്കന്മാരും സാദാത്തുക്കളും കൂടി കെട്ടിയതായിട്ട് സമസ്ത കേരള ജമിയത്തുൽ ഉലമാ സംഘടന വരക്കൽ മുല്ലക്കോയ തങ്ങൾ വലിയൊരു മഹാൻ ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് സർക്കാരെ കൂടി വലിയ സ്ഥാനമാണ് കൊടുത്തിട്ട് ആദരിച്ചോണ്ടിരുന്നേ ബ്രിട്ടീഷ് ഗവൺമെന്റ് ലോക്കലായിട്ട് അഡ്വൈസറായിട്ട് നിയമക്കാക്കിട്ടിരുന്നേ വലിയൊരു മഹാനും സയ്യിദും ആലിമും സൂഫിയും ആയിട്ടിരുന്നേ സയ്യിദ് അബ്ദുറഹ്മാൻ മുല്ലക്കോയത്തങ്ങൾ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ആ മഹാനുഭാവയുടെ നേതൃത്വത്തില് 95 വർഷത്തിന് മുന്നിലോ സമസ്ത കേരള ജമിയത്തുൽ ഉലമാ കമ്മിറ്റിയുടെ ഉണ്ടായിട്ടില്ലെങ്കിൽ ആ സംഘടനയുടെ 90 ആണ്ടുകൾ മുന്നിലുണ്ടായ സംഘടനയുടെ ഇന്നത്തെ കേരള രാജ്യത്തെ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കണം ഉസ്താദ്. ആ ഒരു പരമ്പരലിണ്ടും അൽഹംദുലില്ലാ മുന്നിൽ വന്നുകൊണ്ടുണ്ട്. സുന്നത്തെ മാതൃപകി അച്ഛൻ എനിക്ക് വിശദീകരിക്കൊണ്ടില്ലേ അള്ളാഹു തആല ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുന്നതായിരിക്കും സുന്നത്തെ മാത്. ഈ ദുനിയാവിലുള്ള എല്ലാ ആൾമാരും കഴിഞ്ഞ തിങ്കളിൽ ഭാര്യ ഗംഭീരമായിട്ട് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ജന്മദിനം കൊണ്ടാടിയ മുസ്ലിം ഉമ്മത്ത് അതിനെക്കാട്ടും സന്തോഷമുള്ള വേറെ നാളുണ്ട? ഒരു മുഅ്മിനായ മനുഷ്യ തന്റെ ജീവിതത്തിൽ അത്യന്ത യാറ സന്തോഷിക്കുന്ന നാളായിട്ടിക്കിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജന്മദിന ആ ജന്മദിനത്തിന്റെ ലോകത്ത് കോട്യന്ത്രാൽമാറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലെ സ്വലാത്ത് ചെന്നിട്ട് ദ്വാരക്കൊമ്പത്തുവോ സഹോദരന്മാരെ അതായിട്ടിക്കിട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരു സംഘടന ഒരു ദീന് ഒരു ധർമ്മ ഒരു പ്രസ്ഥാന അതിന്റെ വിളവണിയും അതിന്റെ മഹത്വം അതിന്റെ നേതാക്കന്മാരെ മേലെ ഡിപ്പെൻഡ് ആയിട്ടുണ്ടോ? ഞങ്ങളെ ലീഡർ ലോകത്ത് ഏറ്റവും മഹാനായ ഒരു നേതാവായിട്ട് ഞങ്ങളുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സരിസാട്ടിയില്ലാത്ത നേതാവായിട്ട് മുഹമ്മദുർ റസൂലുള്ളാഹി ആന്തരികമായിട്ടും റസൂലുള്ളാഹി ശാരീരികമായിട്ടും മാനസികമായിട്ടും ബാഹ്യമായിട്ടും ആ നേതാവ് സരിസാട്ടിയായിട്ടുള്ള ഒരു ആള് ലം യലിദ് വലം യൂലദ് ജനിച്ചിട്ടുമില്ല ഇനി ജനിക്കുകയുമില്ല അങ്ങനത്തെ ഒരു നേതാവിന്റെ പേരിൽ അഭിമാനിക്കണ എന്നങ്ങ ആ നേതാവിന്റെ ഗുണഗാനം ചെന്നിട്ട് അതിന്റെ മേലെ ഹെമ്മപ്പെടുന്ന എന്നങ്ങ ഞങ്ങൾ ഇത്രയും വലിയ ടോപ്പ് ലീഡർ അനുയായി മാറി ചെന്നിട്ടോ ജഗത്രമെന്നുള്ള ജമ്പകൊച്ചനായ നങ്ങ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ഒരു സാമാന്യ മനുഷ്യ ചെന്നിട്ടു അതിരെ പേരിലെ ആൽമാരെ മുന്നിലുള്ള ഗുന്തൽ ഉണ്ടാക്കിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തരംതാതകായിട്ട് പരിശ്രമിക്കുന്ന ചരിത്ര ഒരു ചിത്ര റബിയുല്ലവൽ തിങ്കൾ നിങ്ങൾക്ക് കാണുക സാധ്യമായിട്ട് സഹോദരന്മാരെ സുന്നത്തു ജമാഅത്തിന് അസ്തിവാരം എന്ന് വെച്ചെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരുള്ള മുഹബ്ബത്ത്
റസൂലുള്ള സാമാന്യ മനുഷ്യമാ അല്ലേണ്ടുള്ളതിക്ക് വേറെ പുറാവെന്നും വേണ്ട. ചെറിയൊരു ലക്ഷ്യത്തില് നങ്ക് ഉണ്ടാവുള്ളു. ഈ ദുനിയാവിലുണ്ട് 47 രാഷ്ട്രത്തില് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ ജന്മദിനത്തെ പബ്ലിക് ഹോളിഡേ ആയിട്ട് ഘോഷണയാക്കിയതാണ്. 47 രാഷ്ട്രത്തില്, അതിൽ ഇസ്ലാമിക രാഷ്ട്രം മാത്രമല്ല, ഇസ്ലാമേതര രാഷ്ട്രമുണ്ട്, ഭാരത മുസ്ലിം രാഷ്ട്രമല്ല, ഫിജി മുസ്ലിം രാഷ്ട്രമല്ല, അതേപോലെ ചെമ്മ മുസ്ലിം രാഷ്ട്ര. ഈ ഈ ജഗത്തിലു അല്ലാഹുവിന്റെ ഹബീബിന്റെ ജന്മദിനത്തെ അതൊരു പബ്ലിക് ഹോളിഡേ ആയിട്ട്, നാഷണൽ ഹോളിഡേ ആയിട്ട് ഘോഷണയാക്കിയതാണ്. എന്തേ ചെന്നുണ്ടായി മുഹമ്മദ് റസൂലുള്ളാഹിയുടെ മഹത്വം അർത്ഥാക്കിയതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിന് കൊടുത്ത കൊടുകിട ബഗങ്ങി പിടിയുണ്ടോ? ഈ ലോകത്തെ അഭിവൃദ്ധിയിലും പ്രഗതിയിലും പരിവർത്തനത്തിലും വിപ്ലവത്തിലും അള്ളാഹുവിന്റെ റസൂലാക്കിയ ത്യാഗത്തെ ബഗ്യം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാധനയുടെ ബഗ്യം ഈ ചൊന്ന രാഷ്ട്രത്താൽ മാറുകും, അതിന് നായകന്മാരും സ്പഷ്ടമായ അറിവുണ്ടോ? സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് വന്നുകൊണ്ടുണ്ടോ? എല്ലാവരും തെളിയും ചെയ്തിട്ട് ഉസ്താദിനെ ആദരിക്കണു. ഈ സദസ്സിൽ എല്ലാവരും സാറെ സ്വാഗതാക്കണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, ഇൻഷാല്ലാ ഉസ്താദിന്റെ മുഖ്യ ഭാഷണം നടക്കുക പോണ്ടു. നാം എന്റെ ഭാഷണം നിപ്പാറ്റിണ്ടല്ലേ? സിറാജുല്ലുദാജുലെ സംശയം ഞാൻ ചെന്നോണ്ട് വന്നേ. ഇത്രയും വലിയൊരു സന്തോളത്തൊരു നാൾ നിങ്ങളുടെ മുന്നിൽ കടന്നു പോയപ്പ ആ സന്തോളത്തെ നാളുടെ കരാളത്തിങ്ങളായിട്ട് ആചരണക്കു ഒരു സമൂഹം തയ്യാറായിട്ടുണ്ടായിട്ട് മുസ്ലിം സമുദായത്തെ ഏറ്റവും വലിയ ദുരന്ത പരിശുദ്ധ റബിയുൽ അവ്വൽ തിങ്കൾ നിങ്ങൾക്കെല്ലാവർക്കും ഭാര്യ ഒരു സന്തോളത്തെ നാള്. മുസ്ലിമീങ്ങ മാത്രമല്ല, മുസ്ലിം അല്ലാത്ത ആൾമാരും കൂടി ആ നാളുടെ പേരിൽ സന്തോഷിച്ചാർ. ആ നാളുടെ കൊണ്ടാടിയാർന്ന ചൊന്നില്ലേ, 47 രാഷ്ട്രത്തില് മുസ്ലിം രാഷ്ട്രം അല്ലാത്തതും യൂറോപ്പിലുള്ള ചമ്മ രാഷ്ട്രത്തിലുണ്ട്, ആഫ്രിക്കത്തിലുണ്ട്, ഏഷ്യത്തിലുണ്ട്, ദുനിയാവിടെ ചമ്മ മോത്തിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരില് അഭിമാനത്തില് ആ കാര്യക്രമത്തെ കൊണ്ടാടിയ പോലത്തെ ആൾമാർ നിങ്ങൾക്ക് കണ്ടാറ്. ഇന്ത് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിന്റെ തിങ്കൾ നിങ്ങളെ വിട്ട് വന്നോണ്ടുണ്ട്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു ചെന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പിടിയുണ്ട്. ആധ്യാത്മിക ജഗത്തിന്റെ സരദാറായിട്ട് മൊയ്തീൻ ഷെയ്ഖ് റളിയല്ലാഹു ബാഹ്യമായ ഇബാദത്ത് അല്ലാഹു തആല കബൂലാക്കില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ ഈമാൻ നോക്കണമെങ്കിൽ കൽബ് ശുദ്ധി വേണം. ദീർഘമായ 91 വർഷ മനുഷ്യമാരെ മുട്ട ഈ ദുനിയാവ് കൽബ് ശുദ്ധിയാക്കരോ എന്ന് മഹാനായിട്ട് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. അപ്പൊ ആ മഹാന്മാരെ പാത പിന്തുടർന്നിട്ട് അങ്ങ് ഏത് തെരു നിങ്ങൾക്ക് പരിപാടി തന്നാൽ ആ തെരു നിർക്കുന്നതായിട്ട് സുന്നത്തി ജമാഅത്ത്. സുന്നത്തി ജമാഅത്ത് ഗുംപല്ല, ഗ്രൂപ്പല്ല, അതൊരു പങ്കടല്ല, അതൊരു തണ്ടല്ല. ഇസ്ലാമുടെ ഉൾക ഉട്ടി വന്ന കണക്കത്തെ ഏതെങ്കിലും ഒരു ചെറിയൊരു ഗ്രൂപ്പിന്റെ പേരുള്ള സുന്നി അല്ലാഹുടേതിന്റെ യഥാർത്ഥത്തിലുള്ള രൂപത്തെ ആയിട്ട് ഞങ്ങൾ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് ചൊല്ലെ. അൽഹംദുലില്ലാ സഹോദരന്മാരെ, ആ നിലയ്ക്ക് പേരോട് സാദ് കഴിഞ്ഞ 40 വർഷത്തിൽ പറ ആ ഒരു ദീന്റെ പ്രബോധനത്തുകായിട്ട് തന്റെ ജീവനത്തെ മുടിപ്പായിട്ട് വെച്ചിട്ടുണ്ട്. 25 പറ സിറാജുല്ലുദാഞ്ചലുടെ റായ കുറ്റിയാടി കുറ്റിയാടി ചെന്നുണ്ടായെങ്കിൽ ആ റായത്തെ പേരെ കുട്ടി ആടിയോണി ഗട്ടില്ലാന്ത അവിടെ കുട്ടി എന്തെങ്കിലും ഒരു ഭാഗത്ത് ജമാഅത്ത് ഇസ്ലാമിങ് ഒരു ഭാഗത്ത് സലഫിങ് പേരോട് ഉസ്താദ് അവിടെ പോയിട്ട് പള്ളി സ്ഥാപനാക്കിടത്തോളം എത്രമാ ആൺലിപ്പറ ആറായത്താൽമാർ അറബി ഖുതുബ കേട്ടിട്ടില്ലേ? ഇൻഷല്ലാഹു അലൈഹി വസല്ലം തങ്ങ മക്കത്തെ പള്ളിയിലും മദീനത്തെ പള്ളിയിലും വേറെ വേറെ റായത്തെ ചെമ്മ ഭാഷയാൽമാർ ഒരുമിച്ചുകൂടിയെന്ന അറബി ഭാഷ കൂടി കൊന്തില്ലാത്ത ഒരുമിച്ചുകൂടിയ ജാഗലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ അറബി അല്ലാത്ത ഭാഷയില് ഖുതുബോദിയതായിട്ട് ചരിത്രത്തിൽ കാണാൻ സാധ്യമാവില്ലേ? അതേ സമയത്ത് ചില ആൽമാറിലെ കൂടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അർത്താവുടെ ഭാഷയിൽ ഹുത്തുബോധനോട് ചെന്നാറ്. അങ്ങനെ അങ്ങനെ ഒരു പുതിയൊരു വാദത്തെ പേരിലായിട്ട് ചമ്മമൂത്തു മലയാള ഭാഷണ ഇംഗ്ലീഷ് ഹുത്തുബ കന്നഡ ഹുത്തുബ ബ്യാരി ഹുത്തുബ എല്ലാം സ്റ്റാർട്ടായത്. അത് യഥാർത്ഥത്തിൽ ദീന്റെ പരമ്പര എതിരായിട്ടുള്ള നിയമമായിട്ട്. അങ്ങനെ ആ കുറ്റിയാടി പ്രദേശത്തില് നല്ലൊരു ഹുത്തുബയില്ലേ, പാരമ്പരികമായിട്ടുള്ള ദീനില്ലേ, അള്ളാഹുടെ മഹാന്മാർ ആദരിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയില്ലേ? പേരോട് സാറ് സഖാഫി ആയിട്ട് വന്നിട്ട് 1395 ഇന്ത്യ ഏകദേശം 25 വർഷത്തിന് മുന്നിലോ ആ ഒരു മഹത്തായ സ്ഥാപനയുടെ കെട്ടിത്ത് ആ കാലഘട്ടത്തില് ആ റായത്തിന്റെ എല്ലാവിധത്തിലുള്ള ദാരിദ്ര്യയുടെ അവസ്ഥകളും പേരോട് സാറോട് അധ്യയനാക്കിയത് സഖാഫയായിട്ട് വന്ന ചെറിയൊരു പ്രായത്തില് ദേശവിദേശങ്ങളിൽ ചുറ്റിട്ട് ആ റായത്തെ സമഗ്രമായ അഭിവൃദ്ധിക്കായിട്ട് എല്ലാം മറന്നിട്ട് ഉസ്താദ് പ്രയത്നമാക്കിയത്
അൽഹംദുലില്ലാഹി ഇൻ സിറാജുല്ലുദാജുള്ള സംസ സിറാജുല്ലുദാജ് എന്നുണ്ടെങ്കിൽ സന്മാർഗത്തെ ദീപാണ്ടുള്ളതായിട്ട് അതൊരു സന്മാർഗത്തിന് വിളക്ക് കാട്ടൊരു വലിയൊരു ദീപായിട്ട് സ്റ്റേറ്റ് ഹൈവേ 54 കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി ജുണ്ടറായത്തില് സഹോദരന്മാരെ ആ വലിയൊരു സംസ്ഥയുണ്ട് അൽഹംദുലില്ലാഹ് വിളഞ്ഞോണ്ട് വന്നോണ്ടുണ്ടോ 13500 മക്ക അവിടെ പഠിച്ചോണ്ടുള്ള 13500 മക്ക നാണയത്തിൽ എന്ത് ചൊല്ലേന്നുണ്ടായെങ്കിൽ വേറൊരു സാധനം പിന്നെ മക്കളെ കണക്കും സ്ഥാപനയുടെ കണക്കും ചെന്നിട്ടാകുമ്പോ വയല് കിട്ടുന്നില്ല ഉണ്ടായി പോണ്ട് വേണ്ട എന്നിട്ട് സ്റ്റുഡൻസിന്റെ കണക്കുകളും മറ്റൊക്കെ ഞാൻ തന്നെ പറയാണ്. കാരണം ഉസ്താദിന്റെ വായിൽ നിന്ന് പരമാവധി സുന്നതിയുമായത്തും തസ്കിയത്തും വയലും ലഭിക്കാൻ വേണ്ടി സ്ഥാപനത്തെ ഞാൻ തന്നെ ചെറുതായിട്ട് പരിചയപ്പെടുത്തുകയാണ്. ഉസ്താദിന്റെ ബ്രോഷറും വെബ്സൈറ്റും ഒക്കെ നോക്കിയിട്ട് അൽഹംദുലില്ലാഹ് ബാക്കിയുള്ള കാര്യങ്ങൾ ഉസ്താദ് സംസാരിക്കും. ആ 13500 മക്ക എന്റെ പഠിച്ചുകൊണ്ടുള്ള സഹോദരന്മാരെ, ആ 13500 മക്ക എന്തിനെ പഠിപ്പാട്ടോ? വെറും പിന്നെ കിതാബ് മാത്രമല്ല, മുത്താലിമിക മാത്രമല്ല, ഉസ്താദിന്റെ നേതൃത്വത്തിൽ 10 റായത്ത് 10 ലിയാറ് ഇംഗ്ലീഷ് മീഡിയം ശാല ഉണ്ടോ? ആ 10 ലിയാറ് ഇംഗ്ലീഷ് മീഡിയം ശാലകള് ആയിരക്കണക്കിന് ദശസഹസ്രാറു സ്റ്റുഡൻസ്മാർ പഠിച്ചോണ്ടുള്ള അങ്കേന്ദ്ര പഠിപ്പാട്ട് വെറും ABCD റൈംസും പിന്നെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പാട്ട് മാത്രം പഠിപ്പാട്ടല്ല. അതേ സമയത്ത് ഉസ്താദ് അവിടെ പഠിപ്പാട്ട് എന്തേ ഇംഗ്ലീഷ് മീഡിയം പഠിക്കണ മക്കക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ബാലപാഠ പഠിപ്പാട്ടര് ചെറിയ പ്രായത്തിലെ ഖുർആൻ ഓതുകും ഹിഫ്ളാക്കും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കും ഗുരുഹരിയന്മാരെ ആദരിക്കും എല്ലാ അർത്ഥത്തിലും ശരിക്കും മോറൽ എഡ്യൂക്കേഷൻ ഉള്ളേ ആയിരക്കണക്കിന് മക്കൾക്കും മോറൽ വിദ്യാഭ്യാസത്തോടു കൂടിയുള്ള നല്ലൊരു ധാർമ്മിക ശിക്ഷണം ധാർമ്മിക അറ്റ്മോസ്ഫിയറില് ലൗകിക വിദ്യാഭ്യാസ പഠിപ്പാട്ടിനെ പോലത്തെ ഒരു സംശയം 13500 മക്കൾ ഇവിടെ പഠിച്ചോണ്ടിക്കുമ്പോ സഹോദരന്മാരെ നാ ബേഗ നിപ്പാട്ടെ ഉസ്താദിക്ക് ഒരു നാല് ആ സംശയം ഒന്നിൽ പോണുണ്ടായെങ്കിൽ 2,16,666 രൂപ ചെലവുണ്ട്. ഒരു നാല് സിറാജുല്ലുദാജുടെ സംശയം മുന്നിൽ പോണെങ്കിൽ അതിന് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പേരോട് സാധനം ടേബിളിന്റെ മേലിൽ 2,16,666 രൂപ ചെലവുണ്ട്. 666 രൂപ ചെലവ് കാരണം ഒരു തിങ്ങൾക്ക് 65 ലക്ഷം രൂപ ചെലവുണ്ട്. അവിടെ 65 ലക്ഷം രൂപ ഒരു തിങ്ങൾ ചെലവാക്കണം. ഉസ്താദ് ഉസ്താദ് ഏതെങ്കിലും അംബാനി കമ്പനിയുടെ ഷെയർ ബോണ്ടിലെ ഏതെങ്കിലും ബിസിനസ് ഉസ്താദിക്ക് പാർട്ട്ണർഷിപ്പ് ഇല്ലേ? ഏതും ബാങ്കിന്റെ പേര് കുളങ്ങ കോർപ്പറേറ്റ് കുളങ്ങ ഉസ്താദിന്റെ സംസ്ഥാന പാട്ടൊക്കെ ആയിട്ട് അഡോപ്ഷൻ അതല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് എടുത്തിട്ടില്ലേ? നിങ്ങളെ പോലത്തെ മോമിനിങ്ങളെ മുട്ട വന്നിട്ട് ഉസ്താദ് 1 ഘണ്ടെ 2 ഘണ്ടെ 3 ഘണ്ടെ 4 ഘണ്ടെ വയലു ചെന്നിട്ടോ ആ മോമിനിങ്ങളെ കൽബ് കലഞ്ഞിട്ട് ഉസ്താദാക്കിയുടെ ദീനിയായ ഖിദ്മത്തുക്ക് ഞങ്ങളെ കൊണ്ട് അവിടെ ഖിദ്മത്ത് കൊടുക്കണോ ചെന്നിട്ടോ ഞങ്ങളെ പിരിസപ്പെട്ട സഹോദരിമാർ ബംഗാറും വെള്ളിയും പൈസും അതേപോലെ ബലിയങ്ങും പാവത്തങ്ങും പൈസകാറും അങ്ങനെ ചോര തണ്ണിയാക്കിട്ട് അധ്വാനിച്ചിട്ടുണ്ടാക്കിയ കാശും ചെലവാക്കിട്ട് ഇണ്ട് കോട്ടികെട്ടിൽ ഉൾപ്പെടെ ബിൽഡിംഗ്സും എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉസ്താദാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ നാണു അഷ്റഫ് സാരി മല്ലൂർ പോയിന്ന് ഉസ്താദ് ഒരു ടവേറ ഗാഡിലേ പാട്ടിട്ട് ഞങ്ങൾ ഇടീ ചുത്തുപാട്ടി വില വില ഗുഡ്ഡയ്ക്ക് പത്ത് പാട്ടി ആ ഗുഡ്ഡയുടെ മോലും ഉസ്താദ് ഇൻസ്റ്റിറ്റ്യൂഷൻ കെട്ടിട് സുബ്ഹാനല്ലാ ഊട്ടിക്ക് പോകണ്ട കൊടൈക്കനാലിക്ക് പോകണ്ട മൈസൂർക്ക് പോകണ്ട നിങ്ങൾക്ക് റജുണ്ട നിങ്ങൾ ഒരു കുട്ടിയാടിക്ക് പോരോ അവിടെ നിങ്ങൾക്ക് പ്രകൃതി ആസ്വാദനാക്കോ സാധ്യമാവുള്ളൂ. അവിടെയുള്ള ആയിരക്കണക്കിന് മക്ക വിവിധ വർണ്ണത്തെ വിവിധ വർഗത്തെ വിവിധ ബണ്ണത്തെ പൂക്കളെ പോലെ നിങ്ങളിവിടെ സ്വാഗതാക്കോ കാത്തോണ്ടിക്കിടേ 13500 മക്കയുണ്ട്. ആ പരിശുദ്ധമായ ജ്ഞാന ആറാമത്തില് ഗാർഡനിൽ പൂന്തോപ്പുള്ളൂ ഇണ്ട് തീനും ദുനിയാവും പഠിച്ചോണ്ടുണ്ടോ നല്ലൊരു തലമാറ സൃഷ്ടികായിട്ട് ഉസ്താദ് തന്റെ ജീവിതത്തിമേ വെച്ചോണ്ടുണ്ടോ 57 വർഷം ടൈങ്ങോ ഉസ്താദിനെ കാണുമ്പോത്തുകോ ഞാൻ ചൊല്ലേണ്ട ഭാഷ ഉസ്താദ് കർത്താവില്ല അതുകൊണ്ട് ഞാൻ ധൈര്യത്തിൽ ചൊല്ലേ ഒരു 70 വർഷത്തെ പോലെ കാണില്ല നിങ്ങൾക്ക് കാണുമ്പോത്തുകോ കറക്റ്റ് മുഖം നോക്കുള്ള ഉസ്താദ് കർത്തായിട്ടില്ല നോക്കൊരു മുഖം. അപ്പൊ ഇത്രയും ഒരു ത്യാഗത്തിലും കഷ്ടത്തിലും ഉസ്താദ് തന്റെ ജീവനത്തെ ആരോഗ്യമായി കുറഞ്ഞു. ഇപ്പൊ ഭാഷണാക്കുമ്പോ 10 ഘണ്ടെ നിപ്പാടിന് ചൊല്ലും. അല്ലാഹു തആല ദീർഘായുസ്സും കൊടുക്കട്ടെ. ഇനിയും ചമ്മ സമാനുസാർ അനുഭവിച്ചു അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ മഹാനായ ഉസ്താദിന്റെ നേതൃത്വത്തില് ഫെബ്രുവരി 3, 4, 5 എല്ലാവരും നെനപ്പ് വെക്കണം. ഫെബ്രുവരി 3, 4, 5 താരീഖ് കുറ്റിയാടി ചൊല്ലായത്തില് ഇൻഷാ അല്ലാ ഗംഭീരമായ ഒരു സമ്മേളനം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുകൊണ്ട് ആ സമ്മേളനത്തിൽ എല്ലാവരും വിളിക്കുകയായിട്ട് ഉസ്താദ് വന്നിട്ട് ഞാൻ ചെന്നില്ലേ 65 ലക്ഷം പ്രതിങ്ങൾ ഖർച്ചുവെച്ചിരുന്നെങ്കിൽ അത് ആറും പിലപില്ലാതെ സ്പോൺസർ ആക്കേണ്ടതല്ല. മുത്തുമോമിനിങ്ങളെ അധ്വാനത്തെ ഫലം മാത്രമായിട്ട് കിടും. ഞങ്ങൾ എന്താക്കിട എല്ലാ മുഖത്തും വന്നിട്ട് കവർ വിതരണാക്കിട. ആ കവറിൽ നിങ്ങൾ തന്റെ കാസവിടെ മോമിനിങ്ങും ആലിമിങ്ങും ഹാഫിലിംഗും എത്തീമക്കും അവരുടെ പാവപ്പെട്ട മക്കും എല്ലാവർക്കും അത് പോണ്ടു. അതുകൊണ്ടിട്ട് സഹോദരന്മാരെയും
ഞങ്ങൾ കുന്താപുരത്ത് പോയ കട്ട്പാടിൽ പോയ ഇതിൻ്റെ മൂന്നാമത്തെ സെന്റർ ഇണ്ട് ജാവുകും നാലും നാലക്കരും കൊടകളും ദക്ഷിണകന്നഡ ജില്ലയിലും യാത്ര പോകുന്നുണ്ട്. അതുകൊണ്ട് അവിടെയുള്ള നിങ്ങൾ കവർ തന്നാറ് നിങ്ങൾ ഇണ്ടും നിങ്ങളെ കഴിവിന്റെ പരമാവധി സഹായ സംഭാവന തന്നിട്ട് ഉസ്താദിനെ യാത്ര വിജയിപ്പിക്കണമെന്നായിട്ട് ദ്വാരുന്നുണ്ടല്ലെ. പഠിപ്പിച്ചിട്ട് സ്റ്റേജ് കാണുമ്പോൾ നിങ്ങൾക്ക് ഭാര്യ ഖുഷിയായിട്ടുണ്ടോ? ഉടനെ പള്ളിയുടെ ഗ്രൗണ്ടിലെ ഉമറാക്കന്മാരുടെ മുന്നിൽ നിന്നിട്ട് ഈ കാര്യക്രമത്തെ വിജയിപ്പിച്ചിട്ടുള്ള അള്ളാഹു തആല നിങ്ങൾക്ക് എല്ലാവരും ഖൈറും ബർക്കത്തും തന്നിട്ട് സുന്നത്തെ മാത്രം ആലിമീങ്ങളെ പിന്നിൽ നിന്നിട്ട് അള്ളാഹു മരിക്കടത്തോളം പ്രവർത്തിക്കുന്നെങ്കിൽ എല്ലാവരും തോഫീക് ചൊല്ലട്ടെ. ഈ സന്ദർഭത്തിൽ ദ്വാരുന്നിട്ട് ഇൻഷാഅല്ലാ പേരോട് സാദരെ വയലുകാരൊക്കെ സ്റ്റാർട്ടാവുമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.